ഓസ്ട്രേലിയയിലെ ഫ്രേസർ ഐലൻഡിന്റെ കിഴക്കൻ തീരത്ത് ഭീതി പടർത്തി കാട്ടുതീ. കഴിഞ്ഞ ഒക്ടോബർ മാസം 14-ന് നിയമവിരുദ്ധമായി ഇവിടെ നടന്ന ക്യാമ്പ് ഫയറിന് ശേഷം തീ അണയ്ക്കുന്നതിൽ കാണിച്ച അശ്രദ്ധയാണ് ഈ ദുരന്തത്തിന് കാരണമായത്. ഈ ദേശീയോദ്യാനത്തിന്റെ ഏകദേശം 82,500 ഹെക്ടർ വനഭൂമി ഇതിനകം തന്നെ കത്തിനശിച്ചു. ഇക്കഴിഞ്ഞ 7 ആഴ്ചകളിലായി ക്വീൻസ്ലാൻഡ് ഫയർ ആൻഡ് എമർജൻസി സർവീസസിന്റെ ഫയർ ക്രൂ തീ അണയ്ക്കുന്നതിനുള്ള കഠിന പരിശ്രമത്തിലാണ്. എന്നാൽ അതികഠിനമായ ചൂടും അതിനൊപ്പം ഉയരുന്ന ധൂമപടലവും വടക്കൻ ഭാഗങ്ങളിൽ നിന്ന് വീശുന്ന കാറ്റും ഇവർക്ക് കടുത്ത വെല്ലുവിളിയാകുന്നു. ലോക പൈതൃക പട്ടികയിലുള്ള ഫ്രേസർ ഐലൻഡിന്റെ ഹാപ്പി വാലി എന്ന പ്രദേശത്തേക്ക് വരും മണിക്കൂറുകളിൽ തീ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ഇവിടെയുള്ള ആളുകളോട് എത്രയും വേഗം സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറാനുള്ള ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചു കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.